സെപ്റ്റിക് ടാങ്കിലേക്കുള്ള പൈപ്പ് പൊട്ടിയതുമൂലം കോട്ടയം മുള്ളംകുഴി ഫ്ളാറ്റിലെ താമസക്കാർ ദുരിതത്തിൽ. കക്കൂസ് മാലിന്യം ഒഴുകി വീടുകൾക്ക് സമീപവും നടപ്പുവഴിയിലും കെട്ടിക്കിടക്കുകയാണ്. തമിഴ്നാട് സ്വദേശികളായ 24 കുടുംബങ്ങളാണ് ഫ്ളാറ്റിലുള്ളത്. കോട്ടയം നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് താമസിക്കുന്നതിനായി കോട്ടയം നഗരസഭ നിർമ്മിച്ചു നൽകിയതാണ് നാഗമ്പടം മുള്ളൻകുഴിയിലെ ഫ്ളാറ്റ്. 24 കുടുംബങ്ങളാണ് ഫ്ളാറ്റിൽ താമസിക്കുന്നത്. തമിഴ്നാട് സ്വദേശികളാണ് ഇവർ. 2 ഫ്ളാറ്റുകളിൽ ആദ്യത്തെ ഫ്ളാറ്റിൽ ശുചിമുറികളിൽ നിന്നും സെപ്റ്റിക് ടാങ്കിലേക്ക് കൊടുത്തിരിക്കുന്ന പൈപ്പുകളാണ് പൊട്ടിയൊഴുകിയിരിക്കുന്നത്. ഒഴുകി വീടുകൾക്ക് സമീപവും ും കെട്ടിക്കിടക്കുകയാണ്. മലിനജലം വഴിയിൽ കെട്ടിക്കിടക്കുന്നത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി വീട്ടുകാർ പറയുന്നു. മണം കൊണ്ട് ഇവിടെ ഇരിക്കാൻ മേലാന്ന വഴിയില്ല നടക്കാന്. ഇതൊക്കെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. ശരിയാക്കി ഇത് പൊട്ടി തുടങ്ങി 6 മാസമായി. എല്ലാവരും കൊണ്ട് പറഞ്ഞ് അത് നിങ്ങൾ നന്നാക്കും ഞങ്ങൾ എങ്ങനെ നന്നാക്കാം. നന്നാക്കി പിന്നെ ഒഴിക്കും. എന്താ കിരിമൊക്കെ അകത്ത് വരുന്നുണ്ട്. ബാത്റൂം ഉണ്ടാകും. ആണ് എന്നാ പറയാം, ആരടുത്ത് പറയാൻ. എല്ലാ സാറുമാർ വന്നവരടുത്താണ് ഞങ്ങൾ പറയുക. ഞങ്ങളെ ഈ ഇങ്ങനെ കിടക്കും. 6 മാസം മുൻപാണ് പൈപ്പ് പൊട്ടിയത്. ഇക്കാര്യം നഗരസഭയെ മാറ്റിയിടാൻ ഇവർ തയ്യാറായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. കൊച്ചുകുട്ടികളടക്കമുള്ളവർ ദുർഗന്ധവും മാലിന്യവും മൂലം വരികയാണ്. എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണാൻ നഗരസഭ തയ്യാറാകണമെന്ന് ഫ്ളാറ്റിലെ ജീവനക്കാർ ആവശ്യപ്പെടുമ്പോൾ താമസക്കാർ തന്നെ പൈപ്പ് നന്നാക്കണമെന്ന നിലപാടിലാണ് നഗരസഭ. കോട്ടയം.